ഇന്ന് നമ്മൾ നിർമ്മിക്കുന്നത് വളരെ സിമ്പിളായി ഒരു ഡോർ ലോക്ക് അലാമാണ്. ഇത് എങ്ങനെ നിർമ്മിക്കുന്നുവെന്ന് നോക്കാം. 9 വോൾട്ട് ബാറ്ററി നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക് കഷ്ണത്തിൽ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ തൊട്ട് മുകളിലായി 2 മുട്ടുസൂചികൾ സോൾഡർ ചെയ്ത് വയ്ക്കുക. ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചതിന് ശേഷം അതിന് ഒരു സ്വിച്ച് കണക്ട് ചെയ്യുക. നമുക്കിത് ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കാനുള്ള ഒരു സ്വിച്ചാണിത്. ഇതാണ് നമ്മൾ അലാം. ഇതിൻ്റെ പ്ലസും മൈനസും നോക്കിയിട്ട് പ്ലസിലും മൈനസിലും തന്നെ കണക്ട് ചെയ്യുക. ഇതിൻ്റെ മൈനസ് ലൈനിലാണ് നമ്മൾ ലോക്ക് അലാം സ്വിച്ച് സെറ്റ് ചെയ്യുന്നത്. പ്ലസിൽ ഓൺ ഓഫ് സ്വിച്ചും നമ്മൾ ഘടിപ്പിക്കുന്നു. അലാം നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് അവിടെ ഒട്ടിച്ചതിന് ശേഷം സ്വിച്ചും അതുപോലെ അതേ സൈഡിൽ തന്നെ ഒട്ടിക്കുക. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്ന ഒരു ഡോർ ലോക്ക് അലാമാണ് ഇത്. ഇതിൻ്റെ ഒരു സേഫ്റ്റി പിന്നാണ് ഓട്ടോമാറ്റിക് സ്വിച്ചായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മാഗ്നറ്റ് വഴിയാണ് ഡോർ ലോക്ക് അലാം പ്രവർത്തിപ്പിക്കുന്നത്. ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉപയോഗിച്ച് നമുക്ക് ഡോർ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഡോർ ലോക്കിൽ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഒരു ഡോർ ലോക്ക് അലാമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓൺ ചെയ്യാം.